pressure, watch them fall. Always keep my heart a calm, cause I know I want it. Are you ready? Not at all. Giving pressure, watch them fall. Always keep my heart a calm. I want it all, let us come close. So hi friends, welcome back to my channel DRX Dark Gamer. So friends, നിങ്ങളെ ചാനൽ ആദ്യമായി കാണുമെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബിൽ ബട്ടൺ പൊളിച്ചിട്ട് ഓൾ എടുക്കാൻ നമുക്ക് വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ യൂണിറ്റായിട്ടുള്ള അപ്ഡേറ്റ് കാര്യമാണ്. അതിന് മുൻപായി നിങ്ങളെല്ലാവരും എന്നെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്തൊക്കെ പേര് താഴെയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്. സോ ഫ്രണ്ട്സ്, അങ്ങനെ കോർഡിനും മ്യൂസിക്കിനും ശേഷം ഈ രണ്ട് ഗൺ സ്കിൻസ് നമ്മളുടെ ആ ഒരു സ്റ്റോറിൽ വരുന്നു. ഗോൾഡൻ തന്നെയാണ്, അഥവാ ഡയമണ്ട് ആവുമെങ്കിൽ അത് ഡയമണ്ട് ആവാൻ ചാൻസ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം കൂടുതലും ഗോൾഡിനാണ്. ഓക്കെ, സോ ഈ രണ്ട് ഗൺ സ്കിന്നാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു റിവ്യൂ കാണാം. സോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആ ഒരു ഗൺ സ്കിൻ്റെ റിവ്യൂ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, AK-47 അതായത് സ്കോളിസ്റ്റ് അങ്ങനെ എന്തോ വായിക്കൊള്ളാത്ത പേര്. പിന്നെ M249 ഡിസ്കോ ജോക്ക് എന്ന് പറഞ്ഞ് പൊളിയത്തുള്ള പേര് തന്നെയാണ്. പിന്നെ അത് വെച്ച് എക്സ്ചേഞ്ച് ചെയ്യുന്ന കാർഡാണിത്. ഓക്കെ, അപ്പം 100 ടോക്കൺസ് വെച്ച് നമുക്കിവിടെ എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഗോൾഡിന് തന്നെയാണ് ചാൻസ്. ഓക്കെ, അപ്പം AK-47 ആട്രിബ്യൂട്ട്സ് എന്ന് വെച്ചാൽ ഡാമേജ് സിംഗിള്, മാഗസീൻ സിംഗിൾ, അതുപോലെ അക്യൂറൻസി മൈനസ് ആണ്. അപ്പം ഇവിടെ സ്കിൻസൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കൊള്ളാം. ഒരു ഹെഡ് ഷോട്ട് ടൈപ്പാണ് ആ സ്കിൻ, ഒരു സ്കൾ ടൈപ്പ്. പിന്നെ M249 എന്ന് വെച്ചാൽ റേഞ്ച് സിംഗിൾ, ആർമോ പെൻട്രേഷൻ സിംഗിൾ, അത് മാത്രമല്ല റീലോഡ് സ്പീഡ് മൈനസ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഡിസ്കോ ജോക്ക് എന്ന് പറയുമ്പോൾ ഒരു ഡിസ്കോ ടൈപ്പ് തന്നെയാണിത്. അപ്പോൾ കളറൊക്കെ വ്യത്യാസം. അപ്പോൾ ഈ ഒരു ഗൺ സ്കിൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടാൻ പോകുന്നു. അപ്പം രണ്ടും പൊളിയായിട്ടുള്ള ഒരു ഗൺ സ്കിൻ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യേണ്ടത്. 100 വെച്ച് നമുക്ക് ഈ രണ്ട് ടോക്കൺസ്. അപ്പോൾ നമുക്കിത് കൂടുതൽ വേണ്ടി വരും. ടോട്ടൽ 200 ടോക്കൺസ് വേണ്ടി വരും. സോ ഫ്രണ്ട്സ്, അപ്പോൾ പൊളിയായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. സോ നിങ്ങൾ വീഡിയോ ഇഷ്ടമെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സോ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഫ്രണ്ട്സ്, ടാറ്റാ.